ആദിവാസിയായ സ്ത്രീ എന്ന നിലയിൽ തന്നെ എല്ലാ തരത്തിലും കടന്നാക്രമിക്കുന്ന രീതിയാണ് ഇപ്പോൾ കാണുന്നതെന്നും അത് ജനാധിപത്യ കേരളത്തിന് അപമാനമാണെന്നും ആദിവാസി നേതാവ് സി കെ ജാൻ. ഒരു കാരണവശാലും തനിക്കെതിരായ കേസിൽ നിന്ന് പുറകോട്ടു പോകില്ലെന്ന് വ്യക്തമാക്കിയ സി കെ ജാനു നിയമ നടപടികളെ നേരിടാൻ തയ്യാറാണെന്നും വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് സി കെ ജാനുവിന് ബി ജെ പി നേതാക്കൾ പണം കൈമാറിയെന്ന് ജെ ആർ പി സംസ്ഥാന ട്രഷറർ പ്രസീദ വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു സി കെ ജാനു. ഓരോ വിവാദങ്ങൾ വന്നപ്പോഴും കൃത്യമായ മറുപടി താൻ നൽകിയിട്ടുണ്ട്. എന്നാൽ ആ മറുപടിയിൽ തൃപ്തിയില്ല എന്ന നിലയിൽ വീണ്ടും വീണ്ടും വിവാദങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ആക്രമണങ്ങൾക്ക് പിറകിൽ ആദിവാസി സ്ത്രീകൾ രാഷ്ട്രീയ രംഗത്തേക്ക് വരാൻ പാടില്ലെന്ന ചിന്ത യഥാർത്ഥത്തിലുണ്ടോ? തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുയരുന്ന വിവാദങ്ങൾ അറിയാം. എന്നാൽ ഇപ്പോൾ വ്യക്തിപരമായി തേജോപദം ചെയ്യുന്ന രീതിയിലുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സി കെ ജാനുവിന് പുതിയൊരു വീട് വാങ്ങാൻ പറ്റില്ല, വണ്ടി വാങ്ങാൻ പറ്റില്ല, സാരി വാങ്ങാൻ പറ്റില്ല. പ്രാചീന യുഗത്തിലെ കാലഘട്ടമാണോ ഇപ്പോൾ നടക്കുന്നത്? ഇത്തരം കാര്യങ്ങൾ ഒന്നും ആദിവാസിയായ സ്ത്രീ എന്ന നിലയിൽ എനിക്ക് ഉപയോഗിച്ചുകൂടെ എന്നും ജാനു ചോദിച്ചു. ഒരു സ്ത്രീ എന്ന നിലയിൽ, ഒരു ആദിവാസി എന്ന നിലയിൽ ആദിവാസി രാഷ്ട്രീയം പറയാൻ പാടില്ല, രാഷ്ട്രീയ രംഗത്തേക്ക് വരാൻ പാടില്ല തുടങ്ങിയ എല്ലാ തരത്തിലും കടന്നാക്രമിക്കുന്ന ഒരു രീതി അത്ര നല്ലതല്ല, അത് ജനാധിപത്യ കേരളത്തിന് അപമാനമാണെന്നും ജാനു പറഞ്ഞു. ഇത്തരം നടപടികൾ ജനാധിപത്യ ബോധമുള്ളവർക്ക് യോജിച്ചതല്ലെന്ന് പറഞ്ഞ ജാനു താൻ ആത്മഹത്യ ചെയ്യണമെന്നാണോ ഉദ്ദേശിക്കുന്നതെന്നും ചോദിച്ചു. ഒരു വാർത്ത ഉണ്ടാകുമ്പോൾ അടിസ്ഥാനപരമായി പരിശോധിക്കുക എന്നും ചെയ്യാതെ പ്രസ്താവന നടത്തുന്നത് നല്ല ശീലമല്ല. എനിക്കെതിരെ വന്നിട്ടുള്ളവർ കേസുമായി കോടതിയിലാണ്, കേസ് അതിൻ്റെ രീതിയിൽ നടക്കട്ടെ, തെളിവുകൾ കോടതിയിൽ ഹാജരാക്കട്ടെ, അതിന് അനുസരിച്ചുള്ള നിയമ നടപടികൾ ഉണ്ടാകട്ടെ. നിയമ നടപടികളിൽ നിന്ന് ഞാൻ ഒളിച്ചോടില്ല. ഒരുപാട് കേസുകളും പീഡനങ്ങളും നേരിട്ട വ്യക്തിയാണ് ഞാൻ. ജയിൽ എനിക്ക് പുതിയ സംവിധാനമല്ല. ഒരു കാരണവശാലും ഒരു കേസിൽ നിന്നും ഞാൻ പുറകോട്ടു പോകില്ല. എല്ലാവിധ തെളിവെടുപ്പിനും കൂടെയുണ്ടാകും. ഇന്ത്യൻ ജുഡീഷ്യറിയിലെ പരമാവധി ശിക്ഷ വധശിക്ഷയാണ്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തൂക്കിക്കൊല്ലാൻ വിധിച്ചാലും അതിന് തയ്യാറായിട്ടാണ് താൻ നിൽക്കുന്നതെന്ന് സി കെ ജാനു പറഞ്ഞു.